ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് ദ്വാദശോധ്യായം. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരേ ദേവകീ സുതാ ജയ. താപസോത്തമൻ തന്നെ തൊഴുതു കുതൂഹലാൽ ഭൂപതിയായ മിഥിലാധിപൻ ചോദ്യം ചെയ്താൻ. വൈശാഖ കർമ്മമനുഷ്ഠിച്ചിടും ജനങ്ങൾക്കു കേശവൻ പ്രസാദിച്ചു ധർമാർത്ഥ കാമാദികൾ. ആശ പൂണ്ടവയെല്ലാം കൊടുത്തു സുഖിപ്പിച്ചു നാശമില്ലാതെ മോക്ഷമൊടുക്കം നൽകുമെന്നും നിൻ തിരുവടിയുടെ വചസാ ബോധിച്ചിതു. അന്ധത തീരായകയാൽ ഒന്നുണ്ടോ ചോദിക്കുന്നു. അത്ര മാഹാത്മ്യമുള്ള യാതൊരു കർമ്മം ലോകേ സിദ്ധമല്ലാതെ വരുവാൻ എന്തു മൂലം മുനേ. കേൾക്ക നീയെങ്കിലതിൻ കാരണം ചൊല്ലിയിടുവൻ. ഭോഷ്കെല്ലാം 3 ഗുണജാതങ്ങൾ ധർമ്മമെല്ലാം സപ്തധർമ്മങ്ങളിതു ശോഭിപ്പാൻ പണിതുലോം. സത്യമിപ്പാരില്ല അന്യധർമ്മങ്ങൾക്ക് സിദ്ധം. ഐഹികങ്ങളാമർത്ഥ പുത്രമിത്ര സ്ഥാനാദി മോഹത്താൽ തമോ ഗുണധർമ്മങ്ങൾ ചെയ്തു നിത്യം. അങ്ങനെയുള്ള ജനമേറുക കൊണ്ടു പാരിൽ തിങ്ങിന തമോ ഗുണ ധർമ്മങ്ങൾ വിഖ്യാതമായി. പിന്നെ രാജസധർമ്മം ധരിക്കും നിർബോധമാം ചെന്നങ്ങോ സ്വർഗലോകം പ്രാപിപ്പാൻ ഇച്ഛ പൂണ്ടു. ഏറ്റവും പണിപ്പെട്ടു പലനാൾ ദുഃഖിച്ചിടും. അറ്റമില്ലാതെ ദ്രവ്യമഴിച്ചു യഥാവിധി യാഗാദിയായ കർമ്മജാലവും ചെയ്തു നാഗഭോഗസിദ്ധിക്കു കൊതിച്ചിടുന്നു. കിഞ്ചിൽ ജനം ഇച്ചൊന്ന ഗുണം രണ്ടും ആശ്രിതന്മായിട്ടത്രേ. നിശ്ചയമന്യകർമ്മം ഗുപ്തമെന്നറിഞ്ഞാലും ക്ഷുദ്രാസന്മാരായി ബഹുകർമ്മങ്ങൾ ചെയ്തു ജനം സത്വരം കാമ്യാൽ ഉപാസിക്കുന്നു തമോധർമാൽ. അഹിക പാരത്രിക ദാനസാത്വിക ധർമ്മം മോഹിതന്മാരാം മൂഢജനങ്ങൾ അറിയുമോ. കുറ്റമല്ലതോ മഹാമായ വൈഭവമല്ലോ. ചുറ്റു പിന്നെയും ഒരു കാരണമുണ്ടു ചൊല്ലാം. കീർത്തിമാനായ നൃപൻ ഇക്ഷ്വാകുകുലേ ബഹുകീർത്തിമാനായി ക്ഷിതിപാലനം ചെയ്യും കാലം. മൃഗനന്ദനവൻ സകല ഗുണാലയൻ മൃഗയാ വിവശനായി ഗഹനമകം പൂക്കോ. നിഖില ദുഷ്ടസത്വസഞ്ചയം കൊല ചെയ്തു സുഖമേ നടക്കുമ്പോൾ അകമേ നിരൂപിച്ചു. ഗുരുവാം വസിഷ്ഠനെ കണ്ടുപോകേണമെന്നോർത്ത് അരികൾ കുലകാലൻ നടക്കും ദശാന്തരേ. സരസമോരോ കൗതൂഹലങ്ങൾ മാർഗേ മാർഗേ നരവാലകൻ കണ്ടു കണ്ടു ചെന്നിടും വിധോ. മുനിമാർ തണ്ണീർ പന്തൽ നിർമ്മിച്ചിടുന്നു. ചിലർ അനുമോദേന ജലം ദാനം ചെയ്യുന്നു. ചിലർ ഛായാമണ്ഡപങ്ങളെ നിർമ്മിച്ചിടുന്നു. ചിലർ തോയശുദ്ധിയെ ചെയ്തിടുന്നിതോ. ചിലരെല്ലാം വിശ്രാന്തന്മാരായുള്ള വിപ്രരെ കാണും നേരം സശ്രദ്ധന്മാരായി നിന്നു വീയുന്നു. ചില ദിക്കിൽ ഫലമൂലങ്ങൾ ഇച്ചു സുഗന്ധാദികളിവ ഫലവും ഭക്തിയോടെ ദാനം ചെയ്യുന്നു. ചിലർ ഭൂപതീവരൻ ഇവ കണ്ടു സന്തോഷം പൂണ്ടു താപസകുമാരന്മാരോടേവം ചോദ്യം ചെയ്താൻ. നിങ്ങളാരെന്നും പുനരെന്തിൻ ഫലമെന്നും മംഗലശീലന്മാരെ ചൊല്ലുവിൻ പരമാർത്ഥം. നൃപാകേൾ വസിഷ്ഠന്റെ ശിഷ്യന്മാരല്ലോ ഞങ്ങൾ ഉപദേശിക്കാൻ ഗുരുശാസനം ഉണ്ടായില്ല. കേൾക്കേണം ഭവാനെങ്കിൽ ചോദിക്ക ഗുരുതന്നോട് ആഖ്യാനം ചെയ്യുമെന്നാൽ അഖിലം ഗ്രഹിച്ചിടാം. ഇത്തം താപസവരർ അരുളി ചെയ്ത നേരം പൃഥ്വിപാലകൻ പുനരാശമകം പൂക്കോ. വന്ദിച്ചു നിൽക്കുന്നോരു മന്നവൻ തന്നെ കണ്ടു നന്ദിച്ചു മാർഗശ്രമമെല്ലാമേ തീർത്തിരുത്തി. സുഖം ഉൾക്കൊണ്ടു പിന്നെ തൊഴുതു ചോദ്യം ചെയ്തു. അഖില ജ്ഞാനമൂർത്തെ ചൊല്ലേണം എന്നോടിപ്പോൾ നിൻ തിരുവടിയുടെ ശിഷ്യർകൾ ചെയ്യും കർമ്മം എന്തതിൻ ഫലമെന്നും എന്തിതിൻ വിധിയെന്നും കേൾക്കണമെന്നു നൃപ നിർബന്ധം കേട്ട മുനി. കേൾക്ക വൈശാഖ മഹാത്മ്യങ്ങളെല്ലാമെങ്കിൽ വിഷമചിത്തന്മാരായി സർവകർമ്മവും വിട്ട് വിഷയാസക്തന്മാരായുള്ളവരെന്നാകിലും വൈശാഖ സ്നാനം ചെയ്താൽ അവൻ്റെ പാപമെല്ലാം ആശുവേർപ്പെട്ടു വിഷ്ണുഭക്തനായി വരുമവൻ. ഈ വ്രതം ഉപേക്ഷിച്ചു മറ്റുള്ള വ്രതാദിയും കേവലം ധ്യാന തപോദാനാദി ഫലം ദൂരാൽ
സ്നാനദാനാദി കർമ്മം മാധവേ ചെയ്തിടാഞ്ഞാൽ ദീനനായവൻ പിറന്നിടും ചണ്ടാള വംശേ. തൽക്കാലേ യഥാവിധി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തവത്സലം രമാവല്ലഭം ഭജിച്ചാകിൽ ജപധ്യാനത്തെ കൊണ്ടു മാധവൻ പ്രസാദിക്കും. സലീലദാനം തൃഷാർത്ഥന്മാർക്കെന്നതുപോലെ അല്പധർമ്മങ്ങൾ അക്കാലത്തു ചെയ്യുന്നതാകിൽ കെൽപ്പേറും വനാന്തരെ വസിക്കുമെന്നതുപോലെ മാധവകർമ്മം കിഞ്ചിൽ ചെയ്താകിൽ വർദ്ധിച്ചിടും. നാശമില്ലതി നിന്നു കേശവ പ്രസാദത്താൽ അതു കാരണം ഭവാൻ ആചരിക്കേണമതോ മധുനാജനൈ സർവൈരാൽ ആചരിപ്പിക്ക സഖേ. സദ്ദിഷ്ടധർമ്മമേതും ചെയ്യാതോരുവൻ തന്നെ നിർദ്ദയം ദണ്ഡിപ്പിക്ക വേണം നീ നൃപോത്തമാ. മന്ത്രസംയുതമുപദേശിച്ചു നൃപേന്ദ്രനെ ശാന്തനാം നൃപൻ കൂപ്പി സ്തുതിച്ചു പുറപ്പെട്ടു. തൽപുരം ബുക്കു രാജ തൽപ്രജാസംഘത്തോടും കെൽപ്പേറും വൈശാഖധർമ്മങ്ങളെ അനുഷ്ഠിച്ചാൻ. അമ്പോടു വ്രതം തുടങ്ങിയ ദിനത്തിൻ്റെ മുമ്പിലെ ദിനം ഭേരി അടിപ്പിച്ചത്യുച്ചമായി 9 വയസ്സായുള്ള ജനമെല്ലാവരും 80 താഴെയുള്ള വൃദ്ധരും മഹാവ്രതം ഇമ്പമോടനുഷ്ഠിച്ചിടായിലോ ദണ്ഡിപ്പിക്കും. മുമ്പിലെ തന്നെ വിചാരിച്ചു സേവിക്കാനാഥ. എല്ലാടവും ഈ വണ്ണം അറിയിച്ചു. പൂജ്യനാം നൃപനേവം ചെയ്തു സേവിക്കും കാലം. പുത്രനാകിലും നിജ വല്ലഭരെന്നാകിലും മിത്രരാകിലും ഗുരുഭൂതന്മാരെന്നാകിലും വൈശാഖധർമ്മം വെടിഞ്ഞിടുക ഹനിച്ചിടും സംശയമേതുമില്ല എന്നും കൽപ്പിച്ച ശേഷം ഓരോരോ ദേശങ്ങളിൽ ഓരോരോ വിദ്വാൻമാരെ പാരാതെ നിയോഗിച്ചു തൻ മാഹാത്മ്യത്തെ ചൊൽവാൻ. തുരങ്കം 10 മരുവുന്ന നരനെ 5 ദേശ ധർമ്മഛേദനത്തിനായി ഭൂതലം തന്നിലെല്ലാം ഇങ്ങനെ നിയോഗിച്ചു. മാധവപ്രിയൻ മനുജാധിപൻ ഭക്തിയോടെ മുഖ്യമാം ദാനാദികൾ ചെയ്തും താൻ ചെയ്യിപ്പിച്ചും സൗഖ്യത്തെ വരുത്തിനാൻ എല്ലാവർക്കും ഒരുപോലെ. തൽക്കാലം മരിച്ചുള്ള മനുഷ്യരെല്ലാവരും ചൊൽക്കണ്ട വൈകുണ്ഠമാം ലോകം പ്രാപിക്കേയുള്ളൂ. എല്ലാവർക്കും ഭക്തിയല്ലെന്നാകിലും നൃപഭയാൽ നല്ല കർമ്മങ്ങൾ ചെയ്തു വിഷ്ണുലോകം പ്രാപിക്കും. നരകം തന്നീലന്നു നരനില്ലാതെ വന്നു പെരിക ഖേദത്തോടും ഇരുന്നു ധർമ്മരാജൻ. ദുഷ്ടതമെഴുതുവാനില്ലാഞ്ഞു ചിത്രഗുപ്തൻ ദുർഗർവം നീങ്ങി പൂർവരേഖകൾ മാഞ്ഞിതെല്ലാം ശൂന്യമായി വന്നു സുര നരകാലയങ്ങളും മാന്യമായുള്ള മാർഗം കാണുകയാലതു കാലം. കാലലോകത്തിനുള്ള വഴിയോ മാശു തീർന്നു കാലവിസ്മയം ചൊൽവാനെടുതോ വിരിഞ്ചനും. നാരദ മുനിയെന്നാൾ ഏകദാ കൃതാന്തനെ ചാരത്തു ചെന്നു കണ്ടു പൂജിച്ചു ധർമ്മരാജൻ. വന്ദിച്ചു നിൽക്കും അവൻ തന്നോടു നാരദനും മന്ദഹാസം ചെയ്തു മന്ദമായരുൾ ചെയ്തു. നരകവാസി ജനരോധനം കേൾപ്പാനില്ല കാരണമെന്തു പുരാഘോരമായി കേൾക്കാമല്ലോ. സ്വസ്ഥനായി നിന്നിടുവതെന്റെടോ ചിത്രഗുപ്തൻ ഭൃത്യരാമിവർക്കേതും വേല കാലമില്ലേ. ദീനമാനുഷ മഹാരോധനം കേട്ടിടായിൽ മാനസേ സുഖനിദ്രാഭോജനങ്ങൾ ഇവർക്കുണ്ടോ. നാരദവാക്യം കേട്ടു ദൈന്യത്തോടേവം ചൊന്നാൻ പാരതിയിലൊരു നൃപനിക്കാലം ജാതനായാൻ. ഭൂമിപാലകൻ വിഷ്ണു പാലകനാകുന്നു പോൽ ഭൂമോ വൈശാഖധർമ്മമാചരിച്ചിടുന്നു പോൽ സുപുരവാസികളും ഈ വണ്ണം തന്നെ വ്രതം നൃപശാസനം കൊണ്ടു മാധവം സേവിക്കുന്നു. സുബ്രതധർമ്മങ്ങളും അക്കാലമനുഷ്ഠിപ്പിച്ചു മാധവലോകം പ്രാപിച്ചിടുന്നു ജനമെല്ലാം. സ്വർഗലോകവും മമലോകവും വൃഥാവിപ്പോൾ മാർഗവും ജംഗമ വ്യാപ്തമായി മഹാമുനെ. കഷ്ടമിക്കാലം നൃപൻ വൈശാഖധർമ്മം കൊണ്ടു കാഷ്ടമെന്നതുപോലെയാക്കിനാൻ നൃപാത്മജൻ. ധർമ്മരാജോക്തി പുനരീവണ്ണം കേട്ട നേരം നിർമ്മലനായ മുനി മന്ദഹാസേന ചൊന്നാൻ. സ്വസ്ഥനായി തന്നെ വൃഥാ കാലക്ഷേപണം ചെയ്തു ബുദ്ധിവിക്രമന്മാർക്കോ യുഗമല്ലിതുമെടോ. സ്വസ്ഥനല്ലാഹാമെങ്കിൽ കണ്ടാലും മഹാമതി മർത്യനാമിവൻ തന്നെ പക്ഷേ കൊല്ലുവൻ യുദ്ധേ. സ്വാമി കൽപ്പിതം ചെയ്യുവാൻ ശക്തിയില്ലെന്നോ വന്നാൽ മാമുനെ വിറ്റേ നിഹാ ജീവിതം ദോഷഫലം. എന്നിലോ മിനി ചെറ്റുപോർ ചെയ്യുന്നേ ഞാൻ ഇല്ല സംശയമേതും എന്നുറച്ചെഴുന്നേറ്റു. യാത്രയും ചൊല്ലി മുനി പോയി മറഞ്ഞനന്തരം ഓർത്തു കൽപ്പിച്ചുറച്ചു തരസാ ചിത്തം തന്നിൽ. അന്ധത തീർന്നു പുരാരന്തകൻ വിരവോടെ മന്ത്രിപുങ്കവന്മാരെ വിളിച്ചു ചൊല്ലിയിടിനാൻ.
കീർത്തിമാനായ നൃപൻ തന്നോടു യുദ്ധത്തിനോ ധാത്രിമണ്ഡലം നോക്കി നടക്ക നാം എല്ലാവരും. നാനാസേനകളോടു ഭേരിയു മടിപ്പിച്ചു ഭാനുനന്ദനൻ പോരിനടുത്തു വിരവോടെ. 50 കോടി സംഖ്യസേനയോടൊരുമിച്ചു അമ്പഴോം അയോധ്യ പുക്കിടിനാൻ ധർമ്മരാജൻ. കീർത്തിമാനുടെ രാജധാനിയെ ചുറ്റു വളഞ്ഞാർത്തി തേടിയിടും ശംഖുമെടുത്തു വിളിച്ചപ്പോൾ നടുങ്ങി ജനമെല്ലാം പ്രാസാദികളെല്ലാം ഇടിഞ്ഞു പിളർന്നുടൻ വീണിതു ഭൂമി തന്നിൽ. കലങ്ങി സമുദ്രങ്ങൾ കുരുങ്ങി ശൈലങ്ങളും വിളങ്ങിയിടുവാൻ പണി പതംഗ നികരവും. ശംഖനാദത്തെ കേട്ടു ഭൂപതി നോക്കും നേരം പൂങ്കൃതി പൂണ്ട ബലം ചൂഴവേ കാണായി വന്നു. ആരിവരെന്നു നിനച്ചമ്പോടു നോക്കുന്നേരം ഘോര മാഹിഷാരൂഢനായ പുരുഷം കണ്ടു. തന്മനം കൊണ്ടന്നേരം ചിന്തിച്ചു നരാധിപൻ, ധർമ്മരാജൻ താനിവൻ എന്നതു നിർണയിച്ചു. നമ്മുടെ ജനമിതിൻ പുറത്തു മിക്കവാറും ധർമ്മദൂതരെ കണ്ടാൽ മാനുഷരബലന്മാർ. തരണീകുലേ മുന്നം ജനിച്ചു നൃപതികൾ പരനെ കണ്ടാൽ ഭയപ്പെടുമാറില്ല നൂനം. തരണീസുതനിവനോടു ഞാൻ എന്തു ചെയ്വോ? കരുണാകരൻ വിഷ്ണു ശരണം മറ്റില്ലാരും. സ്മരിച്ചു ഭഗവാനെ ക്ഷണത്തിൽ നിജവിച്ചും ധരിച്ചു ബാണങ്ങളും ധരിച്ചു യുദ്ധത്തിനായി. നടിച്ചു നൃപസേന മടിച്ചു കൊണ്ടു നിലവിളിച്ചു കാലൻ പടവിളിച്ചു ശത്രുക്കളെ. കളിച്ചു യുദ്ധം ചെയ്തു മരിച്ചും ചില ജനം ഒഴിച്ചു നിന്നും ചിലർ കുതിച്ചു ചെന്നും ചിലർ പിടിച്ച വില്ലുമമ്പും പറിച്ചു വേഗത്തോടെ മുറിച്ചങ്ങരിഞ്ഞിട്ടങ്ങടിച്ചു ഗത കൊണ്ട് പൊടിച്ചു ഭൂമി തന്നിൽ പതിച്ചും ചിലർ കൈകാൽ പിടിച്ചു ഞിരിക്കുന്നു മരിച്ചു ബലം ചാപം. കുലച്ച ബാണങ്ങളെ പൊഴിച്ചു വൈരിമാറിൽ തറച്ചു ഭയം പൂണ്ടു വിറച്ചും ചിലരപ്പോൾ ജ്വലിച്ചു പാപത്തോടങ് അയച്ചു ശസ്ത്രങ്ങളാൽ പൊളിച്ചു മാറിലേറ്റം തിളച്ചു വരും. ചോര കുടിച്ചു മതിച്ചാർത്തും ചിരിച്ചിടുന്നു ചിലർ. യമസേനയും നരസേനയുമേവം തത്ര സമമായി നിന്നു കിഞ്ചിൽ സമരം ചെയ്തവാറേ. മൃത്യുമുമ്പായ മഹാശക്തന്മാരണഞ്ഞപ്പോൾ മർത്യസേനയോടുമൂടി പാർത്ഥിവ പാർശ്വത്തോളം. ഓടും തന്നെ സേന ഭൂപതി വീരൻ കണ്ടു പാടവമേറും ബാണഗണങ്ങൾ തൂങ്ങിയിടിനാൻ. യമകിങ്കരാധിപൻ വന്നെതിരേറ്റു തോറ്റു ശമന പാർശ്വത്തോളം ഓടിനാൻ ഒരുനേരം. അമിതബലനാകും രോഗനും യുദ്ധം ചെയ്തു വിമലനായ നൃപശസ്ത്രങ്ങൾ വരും നേരം. തടുത്തു കൂടാ എന്നു നിനച്ചു മന്ദം മന്ദം പടുത്തം വെച്ചു വാങ്ങി നിൽക്കുമ്പോൾ മൃത്യുദാനം. അരികളുടെ കുലം അറുതി വരുവാനായി പെരിക ദിവ്യാസ്ത്രങ്ങൾ പൊഴിച്ചോരനന്തരം. കരുത്താൽ വരും ശസ്ത്രമറുത്തു ധരാവതി തിളച്ചു മൃത്യുതന്റെ കരങ്ങൾ തളർന്നപ്പോൾ. മഹിഷാസുരൻ പണ്ടു മായയോടെന്ന പോലെ മഹിഷമേറി വന്നു മതമോടർക്കാത്മജൻ. ശംഖനാദങ്ങൾ കൊണ്ടും സിംഹനാദങ്ങൾ കൊണ്ടും സംഖ്യയില്ലാതായ മകിങ്കരൻ നാദം കൊണ്ടും സങ്കടം 3 ലോകത്തിങ്കലും വർദ്ധിപ്പിച്ചിതോ. ശങ്കരാഹരയുന്നു പുകഴ്ത്തും ദശാന്തരേ. കീർത്തിമാനോടു സമവർത്തി വന്നെതിർത്തേറ്റം കൂർത്തോ മൂർത്തുള്ള ബാണം പേർത്തു പേർത്തെയ്തിടിനാൻ. ദിവ്യനാം നൃപൻ സമം പൊരുതുന്നതു കണ്ടു ദിവ്യബാണങ്ങൾ തൂക്കി തുടങ്ങി ധർമ്മരാജൻ. മരുതാസ്ത്രത്തെ പ്രയോഗിച്ചു ധർമ്മരാജൻ. ധീരനാം നൃപൻ ശൈലാസ്ത്രം കൊണ്ടു നിഷേധിച്ചു. ഉരകാസ്ത്രത്തെ അയച്ചിടിനാൻ പിതൃപതി. ഗരുഡാസ്ത്രേണ തടുത്തിടിനാൻ നരാധിപൻ. പാലകാസ്ത്രത്തെ പ്രയോഗിച്ചതു യമനപ്പോൾ. ഭൂവരൻ വരുണാസ്ത്രം തന്നാലെ നിഷേധിച്ചു. അന്ധകാരമാം അന്ധകനയച്ചപ്പോൾ ചിന്തിച്ചു നൃപൻ അരുണാസ്ത്രേണ മാറ്റിയിടിനാൻ. വരുന്ന ദിവ്യാസ്ത്രങ്ങൾ തടുത്തേറ്റം വരുന്ന കോപം സഹിയാഞ്ഞതിൻ മധ്യേ നൃപൻ. പടുത്ത മൂടും തിരഞ്ഞെടുത്ത ബാണം ഞാണിൽ തൊടുത്തു വേഗം ചെവി കുഴിച്ചു ലക്ഷ്യം കണ്ടു. വലിച്ചു നിറച്ചതിയിൽ അയച്ച ശരം ചെയ്തു തറച്ചു ദണ്ഡപാണി തന്നെ കൂർച്ചത്തിങ്കൽ. വിറച്ചു ദണ്ഡപാണി തിളച്ചു വരും ചോര ഇഴിച്ച നേരം അതുമൂലം ഇഴിച്ചു കൂടാഞ്ഞവൻ. പഠിച്ചു വീട്ടി പാരം നടിച്ചു നിജദണ്ഡ മെടുത്തു വിരിഞ്ചാസ്ത്രമഭിമന്ത്രിച്ചു ഭക്ത്യാം. അയച്ചു കാലദണ്ഡം ജ്വലിച്ചു ചെല്ലും നേരം ദഹിച്ചു നൃപനെന്നോ നിനച്ചു കാഞ്ചനം.
ഹാഹാ ദൈവമേ കഷ്ടം കഷ്ടമെന്നോതും വിധോ സാഹസം വെടിഞ്ഞവനീദൃശം നിരൂപിച്ചു. പ്രത്യസ്ത്രമില്ലാ കാലദണ്ഡത്തിനിന്നു കണ്ടു സ്വസ്ഥനായി നിന്നീടിനാൻ ഭഗവൽ ഭക്തി പൂണ്ടു. ഭക്തനാം നൃപനുടെ സങ്കടം കണ്ട നേരം ഭക്തവത്സരൻ നിജചക്രത്തെ നിയോഗിച്ചു. കാലദണ്ഡത്തെ തൊടുത്തേറ്റവും കോപത്തോടെ കാലിനെ കൂടെ ദഹിച്ചിടുവാൻ സഹസ്രാരം മുതിർന്നു ചെല്ലുന്നതോ കണ്ട നേരത്തോ നൃപൻ പുകഴ്ന്നു ഭക്തിയോടും അഴിഞ്ഞു ചിത്തത്തോടും. സഹസ്രഭാനോ കോടി സഹസ്ര നിഭൂജയ സഹസ്രാരായ നമോ കാരുണ്യമൂർത്തേ ജയ. സഹസ്രഭാനുകോടി സഹസ്ര നിഭുജയ സഹസ്രാരായ നമോ കാരുണ്യമൂർത്തേ ജയ. അഹിത കുലവനദഹന ജയ ജയ അഹിനാശനാനാഥ ഭുജ സംസ്ഥിതാ ജയ. പരിപാലയാ ധർമ്മം പാലയാ ധർമ്മപരാ പുരുഷപ്രിയാ ജയ പരമ ജയ ജയ. ധർമ്മരാജനെ ദഹിപ്പിക്കല്ല കഷ്ടം കഷ്ടം നിർമ്മലമൂർത്തേ തസ്മൈ നമസ്തേ നമോ നമഃ. കീർത്തിമാനിത്യം സ്തുതി ചെയ്തപ്പോൾ സുദർശനമൂർത്തി വൈകുണ്ഠലോകം പ്രാപിച്ചു മരുവിനാൻ. അത്ര വൈഭവമുള്ള വൈശാഖ മാഹാത്മ്യത്തിൽ ഉക്തമായിരു മയാ ദ്വാദശാധ്യായം സഖേ. ഇത് വൈശാഖ മാഹാത്മ്യേ ദ്വാദശോധ്യായഃ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമഃ. ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ. ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയസൗരേ ദേവകീ സുധാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.